എല്ലാവർക്കും ബ്രെയിൻ സയൻസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീട്ടിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡ്രോണിനെ ഒന്ന് സെറ്റപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള ഒരു പഴയ ഒരു ഡ്രോണാണ്. നമ്മുടെ പാരറ്റിൻ്റെ ബീപോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രോണാണ്. ബീപോപ്പ് ഡ്രോൺ എന്ന് പറഞ്ഞിട്ടാണ്. ബീപോപ്പ് ഡ്രോൺ 2.0 ആണ് കറക്റ്റ് മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പഴക്കമുള്ള ഒരു മോഡലാണ്. ഇത് ക്യാമറയ്ക്കുള്ള സാധനം തന്നെയാണ്. ക്യാമറ GPS ഒക്കെ ഉള്ളതാണ്. ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 14 മെഗാ പിക്സലിൻ്റെ 1080pയിൽ EIS ഉള്ളതാണ്. അതായത് 4K ആണ് ശരിക്കും ഇത് എടുക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്രോപ്പ് ചെയ്ത് നമുക്ക് ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ വെച്ച് ക്രോപ്പ് ചെയ്ത് നമുക്ക് 1080pയിലാണ് ഔട്ട് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു GPS ഉള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു ഡ്രോൺ തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാറ്ററി തന്നെയായിരുന്നു. കാര്യം ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ ഒരു ഇത്തിരി പാടാണ്. അതുപോലെ ഇതിൻ്റെ കണക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊപ്പറേറ്ററി കണക്ടറാണ്. നിങ്ങൾക്ക് കണ്ടതിന് അറിയാൻ പറ്റും. സാധാരണ ഒരു നോർമൽ കണക്ടർ പോലെയൊന്നും അല്ല. അപ്പോൾ ബാറ്ററി എന്ന് പറയുന്നതും ഇങ്ങനെയാണ് നമുക്ക് ബാറ്ററി വരുന്നത്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചൊരു ബാറ്ററിയാണ്. ബാറ്ററി ഇവിടെ ലോക്കലി അവൈലബിൾ അല്ല. നമ്മൾ ചൈനയിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈം തന്നെ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ തന്നെ ബാറ്ററി ആയതുകൊണ്ട് തന്നെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ബാറ്ററി മാത്രമായിട്ട് നമുക്ക് ഇമ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ബാറ്ററി കിട്ടണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. അന്ന് തന്നെ ഈ ഒരു ബാറ്ററിക്ക് ഏകദേശം 1200 സംതിങ് എന്തോ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം എനിക്ക് തോന്നുന്നു ഒരു 1000 രൂപ അടുത്തും കൂടെ എന്തോ ഷിപ്പിംഗ് കൂടെ വന്നു. അതേപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു 10-600 രൂപ കസ്റ്റംസ് ഡ്യൂട്ടിയും കൂടെ വന്നു. അപ്പോൾ ഒരു 3 രൂപക്ക് അടുത്ത് ഏകദേശം ഒരു ബാറ്ററിക്ക് തന്നെ വന്നു. അതുപോലെ ഈ ബാറ്ററി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഡെഡാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ചാർജർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇത് സ്റ്റോറേജ് മോഡ് ഇടാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറ്റൂല. നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നിടത്തോളം കാലം ഇത് വീക്കായി ഡെഡായി പോകും. അതുപോലെ തന്നെ ഈ ഒരു ബാറ്ററി ഇട്ടെങ്കിൽ പോലും ഫ്ലൈറ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 6 മിനിറ്റിന് താഴെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഡ്രോണിനെ സംബന്ധിച്ചിടത്തോളം 6 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണ്. അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡ്രോണൊന്ന് റിവൈവ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറച്ച് പ്രശ്നങ്ങളും കൂടെ ഉണ്ട്. കാര്യം ഈ ഒരു ഡ്രോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈഫൈ വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ലാസ്റ്റ് ടൈം ഞാൻ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് എൻ്റെ പഴയ ഫോണാണ്. ആ ഫോണിലായിരുന്നു ഇതിൻ്റെ വൈഫൈയുടെ പാസ്വേഡൊക്കെ സേവ് ചെയ്തിട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പാസ്വേഡ് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അതുപോലെ തന്നെ ഈ ഡ്രോൺ ഓൺ ആവാണ്ട് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററിയുടെ കാര്യത്തോട് തീരുമാനം ഉണ്ടാക്കണം. നോക്കണം വർക്ക് ചെയ്യണമെന്നുള്ളൂ. കാര്യം ഈ ബാറ്ററി കംപ്ലീറ്റ് ആയിട്ട് ഡെഡാണ്. അതുകൊണ്ട് നമുക്ക് ഈ ബാറ്ററി എന്തായാലും പറ്റില്ല. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ബാറ്ററി വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജെൻസൈസിൻ്റെ ഒരു 3S ബാറ്ററിയാണ്. അപ്പോൾ ഇതും സെയിം 3S തന്നെയാണ്. ഇതിപ്പോൾ ചൈനയിൽ നിന്നാണ്. ഇത് ഒറിജിനൽ ബ്രാൻഡഡ് അല്ല. 1600 mAh എന്നാണ് പറയുന്നത്. 1600 mAh ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ സെയിം സൈസ് തന്നെയുള്ള ഇതിൻ്റെ ബ്രാൻഡഡ് ബാറ്ററിക്ക് 1200 mAh ഉണ്ടാവുള്ളൂ. സോ എൻ്റെ അറിവിച്ചിട്ടുണ്ടെങ്കിൽ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിലപ്പോൾ വെറുതെ ഫേക്ക് ആയിരിക്കാം. എന്താണെങ്കിലും ബാറ്ററി ക്വാളിറ്റി അത്രത്തോളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ബാറ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജെൻസൈസിൻ്റെ ബാറ്ററിയാണ്. 1550 mAhൻ്റെയാണ്. 25C ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ 10C മതി. ഈ ബാറ്ററി എന്ന് പറഞ്ഞാൽ 20C ആണ്. അപ്പോൾ 20Cയുടെ ബാറ്ററി ഓൾറെഡി വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് 10Cയിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ കണക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീൻസ് പ്ലഗ് ആണ്. അതായത് T പ്ലഗ് എന്ന് പറയും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രോൺ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് അടിക്കുക. അതിനുശേഷം ഈ വയേഴ്സ് ഈ ജോയിൻറ്റുകൾ വന്നിട്ടുണ്ട്. പോസിറ്റീവായിട്ട് വന്നിരിക്കുന്ന ഈ കണക്ടർ മാറ്റിയിട്ട് നമ്മളിപ്പോൾ തൽക്കാലം ഒരു T പ്ലഗ് കണക്ട് ചെയ്യണം. അപ്പോൾ T പ്ലഗ് ഇതിനകത്തേക്ക് കണക്ട് ചെയ്യണം. അതിനുശേഷം നമുക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്ത് ബാറ്ററി കണക്ട് ചെയ്തിട്ട് എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള. വർക്ക് ചെയ്യുന്നുള്ളൂ. എനിക്ക് ആകെപ്പാടെ അറിയേണ്ടത് കണക്ട് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ ആപ്പിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ആപ്പിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അയച്ചു പണികളിലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കണ്ടതിന് അറിയാൻ വേണ്ടി പറ്റും. ഇതാണ് ഇതിൻ്റെ ബോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത്ത് ഏകദേശം അറിയാൻ പറ്റും. ഏകദേശം ഒരു ഫോണിൻ്റെ അത്രയൊക്കെ തന്നെ ലെങ്ത്ത് ഉണ്ട് ബോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ കണക്ടർ വരുന്നത്. ബാറ്ററി പ്ലഗ് വരുന്നത് ഇതാണ്. അതുപോലെ തന്നെ ഈ പൊക്കത്ത് കാണുന്നുണ്ടോ, ഇതാണ് നമ്മുടെ GPS-ൻ്റെ ആൻറ്റീനയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ സർക്യൂട്ട് ബോർഡാണ് ഈ കാണുന്നത്. ഓക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മെറ്റൽ ബ്രാക്കറ്റ് ഉണ്ട്. അതിൽ കൂടെ വന്നിട്ടാണ് നമ്മുടെ ക്യാമറ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ എന്ന് പറയുന്നത്. 14 മെഗാ പിക്സലിൻ്റെ ഫിഷ് ഐ ലെൻസാണ് ശരിക്കും പറയുന്നത് വരുന്നത്. ഓക്കെ. അപ്പോൾ ഇത് 180 ഡിഗ്രി സംതിങ്ങിൻ്റെ അടുത്ത്, 180 അല്ല, എനിക്ക് തോന്നുന്നു 120-130 ഡിഗ്രി സംതിങ് എന്തോ ഫീൽഡ് ഓഫ് വ്യൂ ഉണ്ട്. അതിൽ നിന്നാണ് നമുക്ക് 4K വീഡിയോ എടുത്തിട്ട് അതാണ് 1080pയിലാക്കി ക്രോപ്പ് ചെയ്ത് വരുന്നത്. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാറ്ററി കണക്റ്റേഴ്സ് എവിടെയെന്ന് അറിയണം. ഓക്കെ. അപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ പുറകെ ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് അയക്കേണ്ടതായിട്ട് വരും. സോ അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് അയച്ചു തുടങ്ങാം.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഒരു അപ്ഡേറ്റ് തരാനുണ്ട്. നമ്മൾ കുറേ നേരോട്ടിട്ട് പണിത് അയച്ചൊക്കെ നോക്കിയിട്ടും ഒരു രക്ഷയില്ലാത്തൊരു സാധനമാണിത്. കാര്യം നമുക്ക് കുറേ ഏരിയസിലോട്ട് നമുക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു പുറകിൽ അയച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റുമെന്ന്. പക്ഷേ ആ ബോർഡിലേക്ക് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും കുറേ ജോയിൻറ്റുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. പുറകിലെ മോട്ടറും കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് തന്നെ അഴിക്കാൻ വേണ്ടി പറ്റില്ല. ഇത് അഴിക്കാതെ നമുക്ക് അഴിക്കാൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെ ഇവിടെയായിട്ട് നമുക്ക് 2 ആൻറ്റീന പോയിൻറ്റുകളുണ്ട്. അതുപോലെ വേറൊരു സർക്യൂട്ടിലേക്ക് പോകുന്ന ഒരു ബോർഡുണ്ട്. എനിക്ക് തോന്നുന്നത് താഴത്തെ ക്യാമറയുടെ കണക്ടറാണെന്ന് തോന്നുന്നു ഈ സൈഡിലായിട്ട് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ആയിട്ടൊരു കണക്ടറുണ്ട്, കണ്ടോ? അപ്പോൾ എല്ലാ കണക്ടറും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കത് വയ്ക്കാൻ പറ്റില്ല ശരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ക്യാമറ മൊഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ട് അയച്ചെടുത്തു, GPS ക്യാമറയും വരുന്ന മൊഡ്യൂൾ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന വയറിനെ തന്നെ ഇവിടെ നിന്ന് എടുത്തു. കാര്യം ഇതിൻ്റെ ഈ വയർ സോൾഡർ ചെയ്തിരിക്കുന്ന ബോർഡിൻ്റെ പുറകിലാണ്. ബോർഡിന് പുറകിലേക്ക് നമുക്ക് എത്താൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ തൽക്കാലം തട്ടിക്കൂട്ട് വരുവാണ്. ഇവിടെ നിന്ന് വയർ ഡിസ്കണക്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് സോൾഡർ ചെയ്യാൻ വേണ്ടി പോകണതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് വേറെ ആരെങ്കിലും നല്ല ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള ആരെങ്കിലും ആണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെയുള്ളവർക്ക് കണ്ട് സഹിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഒരിക്കലില്ല. കാര്യം ഒരിക്കലും ആരും റെക്കമെൻഡ് ചെയ്യാത്തൊരു സംഭവമാണ് ഇങ്ങനെ സോൾഡർ ചെയ്യുക എന്നുള്ളത്. ഈ സാധാരണ എല്ലാവരും ബോർഡിലേക്കാണ് ഡയറക്റ്റ് സോൾഡർ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് തൽക്കാലം ബോർഡിൽ അഴിച്ചു പണിയാൻ വലിയ പണിയില്ലാത്തതുകൊണ്ടും ഈ ഡ്രോൺ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടും നമ്മൾ തൽക്കാലം ഇവിടെ രണ്ടിടത്തും കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് നേരത്തെ പണിക്ക് ശേഷം നമ്മളിപ്പോൾ നമ്മുടെ പ്ലഗ് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സോൾഡർ ചെയ്താണ് കണക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫുള്ള് സാധനങ്ങൾ അടച്ചിട്ടില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് കണക്ട് ചെയ്യേണ്ടതെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ബാക്കി ഒന്നിലോട്ട് ഇപ്പോൾ തൽക്കാലം ഒന്നും തൊട്ട് പണിയാൻ പോകുന്നില്ല. നമ്മളെല്ലാ കണക്ടേഴ്സും കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ എന്ന് ഇവിടെ നിന്ന് തന്നെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ബാക്കി എല്ലാ പ്ലഗുകളും കറക്റ്റാണ്. ഇവിടെ 2 പ്ലഗ് ഉണ്ട്, അത് കറക്റ്റാണ്. ക്യാമറയുടെ പ്ലഗ് കറക്റ്റായിട്ട് മൗണ്ട് ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ GPS-ൻ്റെ കേബിളും കറക്റ്റായിട്ട് മൗണ്ട് ആയിട്ടുണ്ട്. സോ അടച്ചവനെ ഒന്നും വരത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് നമ്മുടെ ബാറ്ററി എന്തായാലും ഒന്ന് കണക്ട് ചെയ്യാം. ഒരു ലൈറ്റ് ഉണ്ട്, ശരിക്കും അത് കത്തുമെന്ന് നോക്കാം. കത്തിയാൽ നമ്മുടെ പരിപാടികളെല്ലാം സക്സസ് ആയി നടത്താം, ഇല്ലെങ്കിൽ പണി നടത്തും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഓണായിട്ടുണ്ട്. ഓക്കെ, ബൂട്ടിംഗ് പ്രോസസ്സ് ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ടി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും. അതിനർത്ഥം ഇപ്പോൾ 4 മോട്ടർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അറിയേണ്ടത് നമ്മുടെ ഫോണിൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയണം. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്തായാലും പറയാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഡ്രോൺ ഇപ്പോൾ ബാറ്ററി നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഡ്രോൺ ഓൺ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആപ്പ് എന്തായാലും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്പുമായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ ആപ്പിൽ വരുന്നുണ്ടെങ്കിൽ ഫ്രീ ഫ്ലൈറ്റ് പ്രോ എന്നാണ്. ഇത് നമ്മുടെ പാരറ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെ ആപ്പാണ്. ഇതാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ആയിരുന്ന മെയിൻ വിൻഡോ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ കണക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇവിടെ സൈക്കിട്ടിലൊരു ഐക്കൺ കണ്ടെങ്കിൽ അറിയാൻ വേണ്ടി പറ്റും. നമുക്കൊരു ബ്ലൂടൂത്ത് കൺട്രോളർ ഉണ്ടെങ്കിൽ അത് ഇതുമായിട്ട് പെയർ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ വെച്ച് തന്നെ വർക്ക് ചെയ്യിപ്പിക്കാം. ഇത് ഇറങ്ങിയ സമയത്ത് ഇതിൻ്റെ ഇപ്പോൾ ഒരു വലിയൊരു കൺട്രോളർ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ കൺട്രോളർ ഇല്ലാതെയും അത് ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമുക്ക് എന്തായാലും അത് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് ജെൻ ഗെയിം എന്ന് പറഞ്ഞിട്ടൊരു ഇതിൻ്റെ ഒരു ചീപ്പായിട്ടുള്ള കൺട്രോളറാണ്. എനിക്ക് തോന്നുന്നു 1200 സംതിങ് എന്തോട്ടേ ആയുള്ളൂ എടുത്തപ്പോൾ. ഇത് വെച്ചിട്ടാണ് നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫോണിലെ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യും. അതിനുശേഷം നമ്മുടെ ഡ്രോണിനെ വൈഫൈ വഴിയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓൺ ചെയ്തിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഓട്ടോമാറ്റിക്കലി ഓൾറെഡി കണക്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ലോങ് പ്രസ് ചെയ്യുക. ഇപ്പോൾ ഒരു ലൈറ്റ് കത്തി. അപ്പോൾ അതിനടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണക്ട് ആയിട്ടുണ്ട്, ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ആയിട്ടുണ്ട്. നമ്മുടെ ഓൾറെഡി കണക്ട് ആയിട്ടുണ്ട്. ഇതൊക്കെ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ബട്ടൺ പ്രസ് ചെയ്ത് ഇപ്പോൾ ലൈറ്റ് ആയിട്ടും ഗ്രീൻ ലൈറ്റ് ആയിട്ടും നമുക്ക് അതായത് ഇവിടെ വെക്കാം. അതേപോലെ ഒരു ഇനീഷ്യലൈസേഷൻ പ്രോസസ്സ് ഉണ്ട്. സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഇനീഷ്യലൈസേഷൻ പ്രോസസ്സ് ഉണ്ട്. അതായത് 4 മോട്ടറും ചെക്ക് ചെയ്താണ് ഓക്കെ ആണോ എന്നുള്ളത്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ പോയി കഴിഞ്ഞിട്ട് അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയിട്ടും ഇവിടെ കണക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ആ കണക്റ്റിൽ നിൽക്കുക. അപ്പോൾ നമ്മുടെ വൈഫൈയിലേക്ക് പോകുമ്പോൾ ബീപോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ബീപോപ്പ് ഡ്രോൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിപ്പോൾ കണക്റ്റഡായി. നമ്മളിനി ബാക്ക് പോവുക. ഓക്കെ, അപ്പം ഇനി ഓട്ടോമാറ്റിക്കലി ആയിട്ട് നമ്മുടെ ഇതിലേക്ക് വന്നു. ഇപ്പോൾ ഈ ഡ്രോൺ കാണുന്നത് നമ്മുടെ ഇവിടെയുള്ള വ്യൂ ആണിത് കാണുന്നത്. ഓക്കെ, സോ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇനിയിപ്പോൾ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺട്രോളർ കണക്ട് ചെയ്യണം ഇതിനകത്തേക്ക്. ഇപ്പോൾ നമ്മുടെ ഫോണിൽ ഇത് വെച്ചിട്ടേ വർക്ക് ചെയ്യുള്ളൂ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പറത്താൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ജോയിസ്റ്റിക്ക് ഫുള്ളും ഇതിനകത്താണ് വരുന്നത്. ഓക്കെ,
അപ്പോൾ ഇതിനകത്ത് വെച്ച് പറത്തിക്കാനായിട്ടുണ്ടെങ്കിൽ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും ലാഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വൈഫൈ കണക്ട് എന്ന് പറഞ്ഞാൽ അത്ര സ്ട്രോങ് ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ബാക്ക് പോയിക്കാനുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓൾറെഡി ഒരു കൺട്രോളറിനെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ക്ലിക്ക് ചെയ്യും. ഇവിടെ ഒരു കൺട്രോളറിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കണക്ട് യുവർ റിമോട്ട് കൺട്രോൾ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ജെൻ ഗെയിം എന്ന് പറഞ്ഞിട്ട് വരും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കളക്ടർ വന്നിട്ടുണ്ട്. ഈ ബട്ടൺ മാപ്പിംഗ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺട്രോൾസ് എവിടേക്കാണ് ഉള്ളതെന്ന് നോക്കാൻ വേണ്ടി പറ്റി. നമുക്കിപ്പോൾ കൺട്രോൾസ് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഓട്ടോമാറ്റിക് ടേക്ക് ഓഫ് ലാൻഡിങ് കൊണ്ട് എക്സ് എന്ന് പറഞ്ഞൊരു ബട്ടണാണ്. അപ്പോൾ എക്സ് ഇതേ നമ്മുടെ ഇവിടെയുള്ള ബട്ടണാണ്. ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ടേക്ക് ഓഫ് ലാൻഡ് ഓഫ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതല്ലാതെ നമുക്ക് ഡ്രോണിൻ്റെ അകത്തേക്ക് പോയിട്ട് വേറെ ഫീച്ചേഴ്സ് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രോണിൻ്റെ വിൻഡോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഡ്രോണിനെ കയ്യിലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ചെറിയൊരു ലാഗ് ഉണ്ട്, പക്ഷേ നിങ്ങൾക്കിപ്പോൾ വീഡിയോയുടെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് കാണുമ്പോൾ ചെറിയൊരു ലാഗ് പോലെ തോന്നുന്നുണ്ടെങ്കിലും വീഡിയോ റെക്കോർഡിങ്ങിൽ അത് വരില്ല. കാര്യം നമ്മുടെ ഡ്രോണിൻ്റെ അകത്ത് ഇൻറ്റേർണലായിട്ട് 8 GB സ്റ്റോറേജ് ഉണ്ട്. 8 GB എന്ന് പറഞ്ഞാൽ 7.6 സംതിങ് എന്തോ നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമുക്ക് ഫോണിലേക്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓൺ ചെയ്യുന്നതിന് മുമ്പ് വേറെ ഫീച്ചർ കൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഈ ഡ്രോണിൻ്റെ ക്യാമറ ഫിക്സ്ഡ് ആണെങ്കിൽ പോലും നമുക്ക് ക്യാമറ ആംഗിൾ ഒന്ന് ഇത്തിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഇവിടെ ആയിട്ട് ജോയിസ്റ്റിക്കിന് അവിടെ ആയിട്ടൊരു കൺട്രോളുണ്ട്, അതിൽ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഈ ജോയിസ്റ്റിക്കിനെ നമ്മൾ പൊക്കത്തോട്ട് താഴത്തേക്ക് ആക്കണം. എന്താ നിങ്ങളുടെ കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, ഫിക്സ്ഡ് ആയിട്ടുള്ള ക്യാമറയാണ്, പക്ഷേ എന്നാലും കണ്ടോ നമുക്ക് ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇത്ര ഉള്ളൊരു ആംഗിൾ മതി എന്നുണ്ടെങ്കിൽ ഇത്രയുള്ള ആംഗിൾ മതി. ഓക്കെ, അതിനുശേഷം നമുക്ക് പറത്തുമ്പോൾ ബാക്കിയുള്ള കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത്ര സ്മൂത്തായിട്ടൊരു മൂവ്മെൻ്റ് അല്ല. ക്യാമറയുടെ ആംഗിളിനെ കാണിച്ചു തരാം. അത്ര സ്മൂത്ത് അല്ല, ചെറിയൊരു ഇതുണ്ടാവും, ഷേക്കിനെസ് പോലെ ഉണ്ടാവും മൂവ് ചെയ്യുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഡ്രോണിനെ ഒന്ന് പറത്തി നോക്കാൻ പറ്റും. അത്യാവശ്യം സ്റ്റേബിളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റേബിലിറ്റിയുണ്ട്. ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൂവ്മെൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫോണിൽ കളിക്കാൻ നിൽക്കുന്നത് ഇത്തിരി പണിയാണ്. ക്യാമറ ആയിക്കോട്ടെ എടുക്കുക. അപ്പോൾ അതായിരുന്നു നമ്മുടെ പാരറ്റ് ബീപോപ്പ് ഡ്രോണിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കൂടെ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. നമുക്ക് ഈ ഡ്രോണിൻ്റെ ബാറ്ററിയുടെ ഇത് മാറ്റാൻ വേണ്ടി പറ്റി, പ്ലഗ് മാറ്റാൻ വേണ്ടി പറ്റി, അതുപോലെ തന്നെ നമുക്ക് ഫ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പോൾ ടോട്ടൽ എത്ര ഫ്ലൈറ്റ് ടൈം കിട്ടി, ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്താ, ബാക്കി എന്തെങ്കിലും ഫീച്ചേഴ്സൊക്കെ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞുതരാം. അപ്പോൾ ഫ്ലൈറ്റ് ടൈം എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ 1550 mAh ബാറ്ററി ഉപയോഗിച്ചിട്ട് നമുക്ക് ഏകദേശം 9 മിനിറ്റിനടുത്ത് ഫ്ലൈറ്റ് ടൈം കിട്ടി. അപ്പോൾ 9 മിനിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് നമുക്ക് കംപ്ലീറ്റ്ലി ഒരു വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റില്ല. 9 മിനിറ്റിൻ്റെ ഫ്ലൈറ്റിൽ നിന്ന് കൂടിയാൽ നമുക്ക് 2-3 മിനിറ്റിന് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലിപ്പൊക്കെ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത്ര എഫിഷ്യൻ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ കേസിൽ അതുപോലും കിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രോണിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വേറെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പറത്താം. വീഡിയോ സ്റ്റേബിലൈസ്ഡ് വീഡിയോ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഓഡിയോ റെക്കോർഡ് ആവില്ല, അതൊരു ഡിസഡ്വാൻറ്റേജും കൂടെയാണ്. ഓഡിയോ റെക്കോർഡിംഗ് ഇല്ല ഇതിൽ, വീഡിയോ മാത്രം റെക്കോർഡ് ചെയ്യുള്ളൂ. പക്ഷേ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയുടെ ഔട്ട് കണ്ടിട്ടുണ്ടാവും, അപ്പോൾ അതിനകത്ത് മനസ്സിലായിട്ടുണ്ടാവും
വേറെ ഒരു ഷെയ്ക്കോ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഡ്രോൺ അനങ്ങുമ്പോഴുള്ള ഷെയ്ക്ക് കാര്യങ്ങളൊന്നും ആ വീഡിയോയിൽ എഫക്റ്റ് ചെയ്യാറില്ല. അപ്പോൾ അത്യാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡ്രോൺ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാര്യം പറത്തണമെന്നുണ്ടെങ്കിൽ ഒത്തിരി പാടാണ്, അത്ര ബാലൻസ്ഡ് അല്ല. അപ്പോൾ GPS കാര്യങ്ങളുണ്ടെങ്കിൽ പോലും GPS എപ്പോഴും കണക്റ്റ് ആവുന്നില്ല. എനിക്ക് തോന്നുന്നു GPS എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ പാടില്ല, ഇനി എന്തായാലും ചെക്ക് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഒരു ബാറ്ററി ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബാലൻസ് ചാർജറിൽ ഇട്ട് നമുക്ക് സ്റ്റോറേജ് മോഡിലോട്ട് ഇട്ട് വെക്കാം, കുറേ നാൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് ഇത് നമ്മുടെ ബാക്കിയുള്ള RC കാറുകളിലേക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ബാറ്ററിയാണ് സെലക്ട് ചെയ്തത്. അതുപോലെ തന്നെ ഇതിന് ഫ്ലൈറ്റ് ടൈം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 1550 mAh ബാറ്ററിയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2000 mAh അല്ലെങ്കിൽ ഒരു 3000 mAh ബാറ്ററിക്ക് വരെ അയക്കിയിട്ടുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ടൈം അത്രത്തോളം കൂടും. പക്ഷേ അതിൽ 2 പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡ്രോണിൻ്റെ ബാറ്ററി ബാലൻസിന് ഒരു ഇഷ്യൂ വരും. ഇപ്പോൾ ഇത് ഈ ബാറ്ററി വെച്ചിട്ട് തന്നെ ഈ ഡ്രോൺ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, ഒരു കൺട്രോൾ ഇല്ലാണ്ടാണ് പോകുന്നത് ചില സമയങ്ങളിൽ. അപ്പോൾ ഇനി നമ്മൾ ഇതിലും കൂടുതൽ ഒരു ബാറ്ററി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വെയിറ്റ് ബാക്കിലേക്ക് വരും. അപ്പോൾ ഡ്രോൺ ബാക്കിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ബാക്കിലെ 2 മോട്ടർ അത്രയും പ്രഷർ കൂടുതൽ വരും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂസ് വരും, ബാലൻസിന് അത്രത്തോളം ബുദ്ധിമുട്ട് വരും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം നല്ലപോലെ ചൂടാവും. ഈ സൈഡിൽ നമുക്ക് പിടിക്കാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾക്ക് കണ്ടതിന് അറിയാൻ വേണ്ടി പറ്റും, ഇവിടെ ഒരു പെയിൻറ്റ് പോയൊരു പാട്ടുണ്ടോ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ ചൂടാവും. അപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിക്കാൻ വേണ്ടി പറ്റില്ല. ഡ്രോൺ ഒരു 9 മിനിറ്റ് 8 മിനിറ്റ് വർത്തി കഴിഞ്ഞാലും പിടിക്കാൻ വേണ്ടി പറ്റില്ല, നല്ല ചൂടായിരിക്കും. പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലെഗ് കാലുകളിൽ പിടിച്ചിട്ട് ഇതാക്കണം, അല്ലെങ്കിൽ പുറകിൽ എങ്ങനെയെങ്കിലും പിടിക്കേണ്ടി വരും. ഈ കനോപ്പിയുടെ അവിടെയാണെങ്കിൽ തന്നെ നമുക്കൊരു ലിമിറ്റിൽ കൂടുതൽ പിടിക്കാൻ വേണ്ടി പറ്റില്ല. സോ അത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഡ്രോണിൻ്റെ ഒരു ക്യുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഈ ഡ്രോണിനെ ഒന്ന് റിവൈവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റി. ഞാൻ വിചാരിച്ചു ബാറ്ററി നമ്മൾ 25C ഒക്കെ ഇട്ട് കഴിയുമ്പോൾ പണി കിട്ടുമെന്നാണ് വിചാരിച്ചു. അപ്പോൾ 25C വരെ ഈ സാധനം സുഖമായിട്ട് എടുക്കും. അപ്പോൾ അത്രേ ഉള്ളൂ, കൂടുതലൊന്നും പറയാൻ പറ്റിയിട്ടില്ല. സോ നെക്സ്റ്റ് വീക്ക് വേറെ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് പ്രോഡക്റ്റ് ഗാഡ്ജറ്റുമായിട്ട് വരാം. അതുവരത്തേക്കും ബൈ.